നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമോ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. പാവം അതിങ്കൽ ഉറയ്ക്കരുതെങ്കിലും ആവിയിലുള്ള ആനന്ദ ബോധേന സന്തതം ലോകസ്വഭാവം അനുസരിക്കുന്നതും ലോകസ്വഭാവ മായാവിഷയാന്വിതം. മായാവിഷയത്തിൽ ഉണ്ടായി വരും ഓരോ കാര്യമിടപെട്ടു വൈരമെല്ലാരിലും കാര്യാവസാന കാലത്തിങ്കലോർക്കില കാര്യം കലഹമായി വന്നു കൂടും ദൃഢം. പാരം കലഹിച്ചു നിന്നാലതുമൊരു കാര്യവിനാശമായേ വരും കേവലം. ക്ഷത്രിയധർമ്മം ആകുന്നതെന്നാലുമാ ശത്രുക്കളോടു യുദ്ധം മുകുരെങ്കിലും നിശ്ചയം സാഹസ ഇത്രയുണ്ടാകരുതി ചെയ്തതു മതി പോരുമി പോരിനി. വാങ്ങിക്കയെന്നരുൾ ചെയ്തതു കേട്ടുടൻ ശാർഗവരായുധനെ തൊഴുതങ്ങതാ ചെന്നും പെരുമ്പട വാങ്ങിച്ചു കൊണ്ടുപോന്ന് അന്യോന്യവേഗേന പിന്നെയും നാഥനെ ദണ്ഡ നമസ്കാരവും ചെയ്തു വന്നിച്ചു ധന്യപുമാനപേക്ഷിച്ചാൻ ജഗൽപതേ. മുന്നമേ തന്ന വരങ്ങൾ പോരാകയിൽ എന്നാലും ഒന്നുണ്ടിനിയും അത്യാഗ്രഹം. സർവകാലം പവാനെന്മന പങ്കജേ സർവൈക സാക്ഷിയായി വാഴ്വതീ വണ്ണമേ. സർവാകൃതികളിലും ഭേദമെന്നിയെ സർവദാ കണ്ടു പൂജിക്കായി വരികയും സർവമെങ്ങെല്ലാം സമർപ്പിച്ചു കൊള്ളുകയും സർവൈക ഭക്തിയും നീങ്ങാതെ സന്തതം സർവാപരാധം ക്ഷമിച്ചടിയനിനി സർവേശാൻ മേന്മേൽ അനുഗ്രഹിക്കണമേ. ദൈവമേ കേവലമെന്നെ അപേക്ഷിച്ച് നവ്യയൻ തന്നെ നമസ്കരിച്ചിടിനാൻ. കൈവല്യമൂർത്തി താൻ അപേക്ഷിച്ച ദിവ്യ പുരുഷനിൽ താൻ പ്രസാദിച്ചുടൻ. നന്നായി വരും മേലിൽ എല്ലാം നിനക്കൊത്ത വണ്ണാമെൻ പോടാരുൾ ചെയ്തു സാദരം. ചെമ്മേ സകല ജനാനുഗ്രഹപരൻ നിർമായമാശു മറഞ്ഞരുളിടിനാൻ. ധന്യനവൻ ഭഗവാനെ നിജമന കർണികാഗ്രേ ലയിപ്പിച്ചു വന്നിച്ചു താൻ. പിന്നെ സമര നിർവർത്തനായ അഞ്ജസ ചെന്നും പുരി പോക്കു കീർത്തിയ വിളങ്ങിനാൻ. കിന്നരേഷാനുചരന്മാർ ജയിപ്പതിൻ എന്നാകിലും താൻ തെളിഞ്ഞുമേ വീടിനാർ. മന്നവനൗത്താനപാതിയജ്ഞേഷമാകുന്ന യജ്ഞത്തെയും ചെയ്തു നിരന്തരം
തന്നുള്ളിൽ നാരായണങ്കിലെ ഭക്തിയും നന്നായുറപ്പിച്ചിരുപത്തറായിരം സംവത്സരം ധരാപാലനം ചെയ്തു ധർമ്മേണ വാണവസാനകാലേ മുത തന്നെ നന്ദനന്മാരിൽ വച്ചുൽക്കലൻ തന്നെ വാഴിച്ചു താൻ സർവവിരക്തനായി ശാന്തനായെല്ലാം ത്യജിച്ചു നിവർത്തനായി ഭ്രാന്തജളവതിരാന്തമുഖൈ സമം സഞ്ചരിച്ചുർബിയിലുള്ള തീർത്ഥങ്ങളും അഞ്ചിതമാമകാക്ഷേത്രങ്ങളും കണ്ട് സേവകൾ ചെയ്തുകൊണ്ടുത്തരയാം ദിശി പാവനകാരബോധാനന്ദ നിർലയൻ ചെന്നു ബദരാശ്രമം പൂക്കവിടെയങ്ങ് അന്യോകമാനന്ദമോടെ വസിച്ചവൻ തന്നുള്ളിൽ നാരായണ സ്വരൂപത്തെയും ധന്യപുരുഷനുറപ്പിച്ചനുദിനം ഭക്ത്യമന പൂജയും ചെയ്തു സന്തതം ഒക്കെയും തൽക്കാരണാത്മനി സൂക്ഷ്മകേ ചേർത്തു ലയിപ്പിച്ചു താൽപരബ്രഹ്മണി ചേർത്തു കൊണ്ടാനകിലാത്മഗ്രതത്വവും മൂർത്തിമാനിങ്ങനെ ചേർത്തു ലയിച്ചന ആർത്താർത്തിനാശനൻ തന്നനുജ്ഞാവശാല് വന്നു സുനന്ദ നന്ദനന്മാർ മനോഹിത ആനന്ദ ദിവ്യാകാശയാനോപരി മുത മന്നവൻ തന്നെയും ചേർത്തിരുത്തി പരി വന്ധ്യമധുര സംഭാഷണത്തൈരലം സമ്മാനമാർഗൈരധികം രമിപ്പിച്ചും രമ്യാശയ കൊണ്ടുപോയങ്ങു ചെന്നുടൻ ത്രൈലോക്യമുൽക്രമ്യ ദിവ്യ സ്വയം ജ്യോതി ആലംബവേകാശ്രയ പ്രമണോപരി സർവലോകങ്ങളും കണ്ടു കണ്ടന്യകം സർവരും തന്നോടെ കീഴായതിന്മീതേ സർവസൗഖ്യത്തോടതോ ഗതിയെന്നിയെ സർവകാലം വിഷ്ണു ഭക്തി പ്രസന്നനായി വാഴ്കന്നിരുത്തി വെച്ചാകന്ത വന്നിച്ചു ലോകേശ ഭക്തരാലും ബഹുപൂജ്യനായി വാണാനനിഷമിനിയും തഥാകൃതി വാണിടുമാ ചന്ദ്രതാരകാന്തം മുത ഇങ്ങനെയെല്ലാം രൂപചരിതത്തെയോ ഒട്ടിങ്ങു സംക്ഷേപിച്ചു ചൊല്ലിയതീദൃശം തിങ്ങു ആനന്ദ രസം പൂണ്ടു ചൊൽകിലും അങ്ങതി കൗതുകമുൾക്കൊണ്ടു കേൾക്കിലും വന്നുകൂടിയിടും ദുരിത വിനാശനം പിന്നെയൊടുക്കത്തു മോക്ഷവും നിർണയം ഇത്തം ആനന്ദശുദ്ധിതമാതൃവ വൃത്തം പ്രജാതാക്കൾ ചെയ്ത സത്രാന്തരേ തത്ര സഭാന്തരത്തിങ്കൽ വീണാതരൻ അത്യന്തമാനന്ദകമുൾക്കൊണ്ടു പാടിനാൻ ചിത്തം തെളിഞ്ഞന്നു മൈത്രേയ വാക്കു കേട്ട് അത്യാദരാലുടന പ്രജാതാക്കളെ സത്യം ഗ്രഹീതം അപേക്ഷിച്ചാളാവൂടൻ ഉത്തരം ചെത്താവിനോടരുൾ ചെയ്യുന്നു തദ്രുവൻ തൻ കുലത്തിങ്കലുള്ളോർ ചില രത്രേ പുനരപ്രജാതാക്കളായതും പുത്രൻ ധ്രുവൻ ഉൽക്കലന്നവൻ തൻ പിതാ മുക്തനായി പോയോരനന്തരം താൻ തഥാ വൃത്തിപരിപാലനത്തിനഭിരുചി ചിത്തേ പെരികയുണ്ടായില്ല ശാന്തനായി നിത്യം പരബ്രഹ്മം തൽപരനാത്മനൻ തത്വാർത്ഥ വിജ്ഞാനിയായി ചമഞ്ഞിടിനാൻ
തൽപ്രഭാവം കണ്ടു ഭൂപരിപാലന ശില്പമൊഴിഞ്ഞ രാജത്വം ഭവിക്കയാൽ സത്വരം തൽപ്രജാവർഗമൊരുമിച്ചു. അടുത്ത ഭാഗം നാളെ.